വെൽക്കം ടു ജുലിനാസ് കിച്ചൻ. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു വെറൈറ്റി നൂഡിൽസ് ആണ്, ചപ്പാത്തി നൂഡിൽസ്. അപ്പോൾ നമുക്ക് അതെങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്ന് നോക്കാം. ചപ്പാത്തി നൂഡിൽസ് ഉണ്ടാക്കുവാനായി ഞാനിവിടെ 4 ചപ്പാത്തി ആയിട്ട് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിത് നീളത്തിൽ അരിഞ്ഞെടുക്കണം. ആദ്യം നമുക്ക് ഈ ചപ്പാത്തിയിൽ നിന്നും 2 ചപ്പാത്തി എടുക്കാം. 4 ചപ്പാത്തിയും കൂടെ ഒന്നിച്ച് റോൾ ചെയ്ത് അരിയുമ്പോൾ അത്ര തിന്നായിട്ട് കിട്ടില്ല. അപ്പോൾ നമുക്ക് 2 ചപ്പാത്തി ആദ്യം റോൾ ചെയ്തിട്ട് നീളത്തിൽ അരിഞ്ഞെടുക്കാം. ഇനി നമുക്ക് ഈ ചപ്പാത്തി ഒന്ന് റോൾ ചെയ്തെടുക്കാം. തിന്നായിട്ട് റോൾ ചെയ്യണം കേട്ടോ. ഇനി നമുക്ക് തിന്നായി ഇത് അരിഞ്ഞെടുക്കാം. ഇപ്പോൾ ഞാൻ എല്ലാം അരിഞ്ഞു കഴിഞ്ഞു കേട്ടോ. കണ്ടോ, ഇതേപോലെ കിട്ടണം. ഇനി നമുക്ക് നൂഡിൽസ് തയ്യാറാക്കാം. ഞാനിവിടെ ഒരു പാൻ വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു 4 വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത് കേട്ടോ ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 2 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഒരു ചെറിയ സവാള അരിഞ്ഞത് കേട്ടോ, നീളത്തിൽ അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ സവാളയൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഇടേണ്ടത് 1/2 കപ്പ് ക്യാരറ്റ് നീളത്തിൽ അരിഞ്ഞതാട്ടോ, അതിട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ ക്യാബേജ് അതും നീളത്തിൽ അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ക്യാരറ്റും ക്യാബേജും കുറച്ച് വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ 2 മിനിറ്റോളം വഴറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 1/2 കപ്പ് ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. എല്ലാം നീളത്തിലാട്ടോ അരിഞ്ഞെടുക്കേണ്ടത്. ഇപ്പോൾ ക്യാപ്സിക്കവും ക്യാരറ്റും എല്ലാം നന്നായി വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 1/2 ടീസ്പൂൺ പെപ്പർ പൗഡർ, കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതോടൊപ്പം തന്നെ നമ്മളിതൊരു ഉപ്പിട്ടിട്ടില്ല, അല്പം ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ സോയാ സോസ് ഒഴിച്ചു കൊടുക്കാം. ഒപ്പം തന്നെ 2 ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ എല്ലാം നന്നായി മിക്സ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ ചപ്പാത്തി അരിഞ്ഞു വെച്ചിട്ടില്ലേ, അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് 1 മിനിറ്റ് നേരം ഒന്ന് ഇതിങ്ങനെ തന്നെ ഒന്ന് വെക്കാം. അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പോൾ 1 മിനിറ്റ് കഴിഞ്ഞു. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ അടിപൊളി ചപ്പാത്തി നൂഡിൽസ് ഇവിടെ തയ്യാറായി കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്കിത് ഒരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചപ്പാത്തി നൂഡിൽസ് ഉണ്ടാക്കി കഴിഞ്ഞു. നമ്മൾ വീട്ടിൽ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ബാക്കി വരികയാണെങ്കിൽ അതുകൊണ്ട് കുട്ടികൾക്ക് ഇതേപോലെ വെറൈറ്റി നൂഡിൽസ് ഉണ്ടാക്കി കൊടുത്താൽ കുട്ടികൾക്ക് വളരെയേറെ ഇഷ്ടമാവും. അപ്പോൾ നമുക്ക് മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്.